ചേട്ടാ, എന്താ? ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണമായിരുന്നു. അകത്തേക്ക് നിന്നോളൂ. അതെ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. അവിടെ ഇരുന്നോളൂ മാഡം. ശരി. അയ്യോ, അശോക് രാജ്, ഇത് കൊള്ളാലോ. ഒരു തരത്തിലും താൻ സമ്മതിക്കൂല അല്ലേ? അല്ല, ഇവിടെ ഇവിടെയോ തുടങ്ങിയതെല്ലാം പൂട്ടിയല്ലോ. ഇതൊരു പുതിയ തുടക്കമായിരുന്നു. റിയലി? യെസ്, എന്റെ ആദ്യത്തെ കസ്റ്റമറാ താൻ. ഞാൻ കൊളവാക്കിയോ? നെവർ. തന്റെ കൈപുണ്യം കൊണ്ട് എന്റെ കരിയർ ഓരോ ദിവസവും ഡെവലപ്പ് ചെയ്യ. ഓട്ടോക്കാരിൽ നിന്നും ഇപ്പോ സ്റ്റുഡിയോക്കാരൻ വരെ എത്തിയില്ലേ? ചുമ കളിയാക്കല്ലേ മാഷേ. അല്ലടോ, ആത്മാർത്ഥമായിട്ട് പറയാ, ഇതിപ്പോ നമ്മുടെ ഒന്നും തീരുമാനമല്ല, ദൈവത്തിന്റെ കളിയാ. താനിരിക്കെ. ഒന്ന് നിവർന്നിരുന്നേ. ചിന്ന പൊടിക്കപ്പ് കുറച്ച് ചെരിഞ്ഞിരിക്കെ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ആ, സ്മൈൽ പ്ലീസ്. താങ്ക് യു, സൂപ്പർ ഫോട്ടോയാ. ഞാൻ പറഞ്ഞില്ലേ, എന്റെ ആദ്യ അരണ, അതിന്റെ ദോഷ. ആര് പറഞ്ഞു ദോഷമെന്ന്? അത് ഗുണം തന്നെയാ. അപ്പോ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോ കറണ്ട് പോയതോ? ബി പോസിറ്റീവ്. അല്ല, ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തിനെ ഇതിനെയും പോസിറ്റീവ് ആക്കുന്ന ഈ ജാലവിദ്യ. താങ്ക് യു. സമൃദ്ധി, ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യും, അപ്പോഴേക്ക് കറണ്ട് വരും. പ്രിന്റ് അടിച്ചു തരാം. സാരമില്ല, എനിക്ക് തിങ്കളാഴ്ചത്തെ ആവശ്യം. ഞാൻ നാളെ വന്ന് വാങ്ങിച്ചോളാം. താങ്ക് യു. വെൽക്കം. അല്ല, കൈനീട്ടം വേണ്ടേ? ഐശ്വര്യമായിട്ട് വാങ്ങിച്ചു. താങ്ക് യു. ശരി, വരും. അശോക, കറണ്ട് പോയല്ലോ. ഞാൻ ആ കെ എസ് ഇ ബി വരുന്ന് പോയിട്ട് വരാം. സാറൊന്ന് ഫോൺ ചെയ്ത പോരെ. ഫോൺ ചെയ്ത അവന്മാർ എടുക്കൂല. റിസീവർ എടുത്ത് താഴെ വെച്ചിളായി. നേരി പോയാ രണ്ടെണ്ണം കൊടുക്ക. ഇന്നിപ്പോ ഇത് ആറാമത്തെ തവണയാ. കുട്ടി ഇരിക്കി, കറണ്ട് ഇപ്പൊ വരും. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുക. എന്താ ഇയാൾക്ക് ആകെ ഒരു മ്ലാനത? ഒന്നുമില്ല, വെറുതെ നുണ പറയാൻ നിൽക്കണ്ട. കുറച്ച് നാളത്തെ കൂടിക്കാഴ്ചയേ ഉള്ളുവെങ്കിലും തന്നെ എനിക്കറിയാവുന്നതല്ലേ. ഒന്നുമില്ല. പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം. ഒരാളോട് ഷെയർ ചെയ്ത പ്രശ്നം തീരുന്ന? ഇതങ്ങനെ തീരുന്നതല്ല. തീരോടോ, എന്നോട് പറഞ്ഞാ മതി. എന്താടോ പ്രശ്നം? എന്റെ ചേച്ചിയുടെ വിവാഹ. ആഹാ, എന്നാ കല്യാണം? ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല, ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എല്ലാം മാറൂടോ, ഞാൻ പ്രാർത്ഥിക്കാം. മനസ്സിലെ ഭാരം അങ്ങോട്ട് ഇറക്കി വെക്കേ. അല്പനേരം മൗനമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. തന്റെ എല്ലാ പ്രശ്നവും പമ്പ കടക്കും. ശരി, താങ്ക് യു. എന്തിനാ താങ്ക്സ്? തന്ന ഉപദേശത്തിന്. പിന്നെ ചേച്ചിയുടെ കല്യാണം ആകുമ്പോൾ താൻ എന്നോട് പറഞ്ഞാൽ മതി, വീഡിയോഗ്രാഫി ഞാൻ ചെയ്തോളാം. എന്റെ ആദ്യത്തെ വീഡിയോഗ്രാഫി. എന്താ? അതെ, എന്താ? വിഷമിക്കണ്ട കേട്ടോ, ഒക്കെ ഭംഗിയായിട്ട് നടക്കും. ഇന്ന് മുതൽ എന്റെ പ്രാർത്ഥന അതിനുകൂടി വേണ്ടിയാ.
താങ്ക് യു.